ഡിയർ സ്റ്റുഡൻസ്, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഫ്ലൂയിഡ് ഫ്ലൈവീൽ അല്ലെങ്കിൽ ഹൈഡ്രോളിക് കപ്ലിംഗ് പറഞ്ഞ ഒരു സിസ്റ്റത്തെ കുറിച്ചിട്ടാണ്. എന്താണ് ഒരു ഫ്ലൂയിഡ് ഫ്ലൈവീൽ അല്ലെങ്കിൽ ഫ്ലൂയിഡ് കപ്ലിംഗ് അല്ലെങ്കിൽ ഹൈഡ്രോളിക് കപ്ലിംഗ് പറഞ്ഞ പ്രോസസ്, അതെന്താണ് നമുക്ക് നോക്കാം. എന്താണ് നമുക്കൊരു ഫ്ലൂയിഡ് ഫ്ലൈവീൽ എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പോൾ സിസ്റ്റംസ്, നമ്മൾ വണ്ടികൾ എഞ്ചിനും കാര്യങ്ങളും പഠിക്കുമ്പോൾ തന്നെ നമ്മളറിയാം ക്ലച്ച്, ഗിയർ ബോക്സ് കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. ക്ലച്ചിൽ വരുന്നൊരു ഭാഗമാണ് ഈ ഫ്ലൂയിഡ് കപ്ലിംഗ് അല്ലെങ്കിൽ ഹൈഡ്രോളിക് കപ്ലിംഗ് എന്ന് പറയുന്നത്. എന്താണ് ക്ലച്ച്, എന്താണ് ഗിയർ ബോക്സ്? അപ്പോൾ നമുക്കത് എന്താണെന്ന് നോക്കാം ആദ്യം. അപ്പോൾ ക്ലച്ച്, ഈ ഒരു ഫ്ലൂയിഡ് ഫ്ലൈവീൽ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഓട്ടോ, അതായത് നമ്മളെന്താണ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ വരുന്നതാണ് അല്ലേ. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ പറയുമ്പോൾ എന്താണ്, നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഗിയർ, അതായത് ഓട്ടോമാറ്റിക് ഗിയറുകൾ ഉപയോഗിക്കുന്ന വണ്ടികളിൽ ഉപയോഗിക്കുന്നതാണ് എന്ത് ഈ ഒരു ഫ്ലൂയിഡ് കപ്ലിംഗ് അല്ലെങ്കിൽ ഫ്ലൂയിഡ് ഫ്ലൈവീൽ പറയുന്നത്. അതായത് ക്ലച്ചാണ് അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കെന്താണ് ഓട്ടോമാറ്റിക് ഗിയറുള്ള വണ്ടികളിൽ എന്താണ് ക്ലച്ച് കാണാൻ സാധിക്കില്ല. കാരണം എന്താണ്, അത് അറ്റാച്ച് ആയിട്ട് ഡ്രൈവ് ട്രാൻസ്മിറ്റ് ചെയ്യാണ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ക്ലച്ച്, അതായത് ഈ ഒരു ഫ്ലൂയിഡ് ഫ്ലൈവീൽ എന്ന് പറയുന്നത് എന്താണ്, നമുക്ക് അതിൻ്റെ ക്ലച്ചിൻ്റെ എന്താണ് ഒരു ക്ലച്ചിൻ്റെ വർക്കിംഗ് എന്ന് പറയാം. എന്താണ് ഒരു ക്ലച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമുക്ക് അതിന് തന്നെ ഒരു ക്ലച്ച് പറഞ്ഞാൽ എന്താണ്, നമ്മളായത് എഞ്ചിൻ എന്നുള്ള പവറിനെ നേരെ ഗിയർ ബോക്സിക്ക് കൊടുക്കുന്നത് എന്താ ക്ലച്ചാണ് അല്ലേ. അപ്പോൾ അതായത് പറയുകയാണെങ്കിൽ സുഗമമായ ഗിയർ മാറ്റത്തെ, അതായത് ഗിയർ സുഗമമായിട്ട് മാറ്റാം, വണ്ടി എഞ്ചിൻ്റെ വിവിധ സ്പീഡിനനുസരിച്ച് മാറ്റണമെന്നാണ് ഈ ഗിയറിൻ്റെ അടിസ്ഥാനത്തിലാണ് എഞ്ചിൻ പല സ്പീഡിൽ നമ്മൾ മാറ്റുന്നത് അല്ലേ. എഞ്ചിൻ സ്പീഡ് ഇതാക്കാനും ഗിയർ ഷിഫ്റ്റ് ചെയ്യാറുണ്ട് അല്ലേ. അപ്പോൾ ഈ ഗിയർ ബോക്സിക്ക് ഈ ഡ്രൈവ് കിട്ടുന്നത് എന്താണ്, എഞ്ചിൻ എന്നുള്ള ഡ്രൈവ് ക്ലച്ച് വഴിയാണ് കിട്ടുന്നത്. ഈ ഒരു ഗിയർ മാറ്റാൻ വേണ്ടിയിട്ട് എന്താണ് എഞ്ചിനും ഗിയർ ബോക്സും തമ്മിലുള്ള ഒരു ബന്ധം ഉണ്ടാവും അല്ലേ. ആ ഒരു ബന്ധം പറഞ്ഞാൽ എന്താണ് ക്ലച്ചാണ്. അപ്പോൾ ആ ഒരു ഗിയർ എഞ്ചിനും ഗിയർ ബോക്സും തമ്മിലുള്ള ബന്ധം എന്താണ്, ആവശ്യാനുസരണം വിച്ച്, അതായത് എൻഗേജ് ചെയ്യിപ്പിക്കാനും ഡിസെൻഗേജ് ചെയ്യിപ്പിക്കാനും വേണ്ടിയിട്ട് എന്താണ് വാഹനങ്ങൾ കൊടുക്കുന്ന ഒരു മെക്കാനിസമാണ് എന്ത് ക്ലച്ച് അല്ലേ. അതായത് ആവശ്യാനുസരണം നമുക്ക് എന്താണ് വണ്ടി, ഇപ്പോൾ വണ്ടി എന്താണ് ഗിയർ മാറ്റണമെന്നുണ്ടെങ്കിൽ ഷിഫ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലച്ച് ചവിട്ടിയിട്ടാണ് മാറ്റുക. അപ്പോൾ എന്താണ് ആ ഒരു ബന്ധം, എന്താണ് നമുക്ക് എൻഗേജ് ചെയ്യാനും ഡിസെൻഗേജ് ചെയ്യാനും പറയുന്ന ആവശ്യാനുസരണം, അതായത് എഞ്ചിൻ്റെ സ്പീഡിനനുസരിച്ച് ആവശ്യാനുസരണം നമുക്ക് അത് എൻഗേജ് ചെയ്യാനും ഡിസെൻഗേജ് ചെയ്യാനും കഴിയണം. അതിനാണ് ക്ലച്ച് ഉപയോഗിക്കുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് എന്താണ് ഒരു ഫ്ലൂയിഡ് ഫ്ലൈവീൽ നോക്കാം. ഫ്ലൂയിഡ് ഫ്ലൈവീൽ പറഞ്ഞത് ആ പേര് തന്നെ നമുക്കറിയാം, എന്താ ആ ഒരു സിസ്റ്റത്തിൽ എന്താണ് ഒരു ഫ്ലൂയിഡ് എനർജി അല്ലെങ്കിൽ ഫ്ലൂയിഡ് സിസ്റ്റം വെച്ച് വർക്ക് ചെയ്യുന്നതാണ് ഈ ഒരു ഫ്ലൂയിഡ് ഫ്ലൈവീൽ ഉദ്ദേശിക്കുന്നത് അല്ലേ. ഈ ഒരു ഫ്ലൂയിഡ് സിസ്റ്റം, അതായത് ഫ്ലൂയിഡ്, അതായത് ഫ്ലൂയിഡ് ഓയിലുകൾ, അതായത് ഫ്ലൂയിഡിൻ്റെ ഒരു ക്രമീകരണത്തോടുകൂടി, അതായത് ഫ്ലൂയിഡ് വെച്ചിട്ട് നമുക്കെന്താണ് ആ ഒരു സിസ്റ്റത്തെ എന്താ പറയുക കൺട്രോൾ ചെയ്യാൻ പറ്റും അല്ലേ. അപ്പോൾ അവർ നമുക്ക് ആ ഒരു ഇതിൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്യണ എനർജി പറയുന്നതാണ് ഫ്ലൂയിഡിൻ്റെ മെക്കാനിസം വെച്ചിട്ട് വർക്ക് ചെയ്യുന്നതാണ് അല്ലെ. ഹൈഡ്രോളിക്കലി എന്ന് കപ്ലിംഗ് എന്ന് പറയുന്നത് ഫ്ലൂയിഡ് കപ്ലിംഗ് പറയുന്ന ഒന്ന് തന്നെയാണ്, അല്ലെങ്കിൽ ഫ്ലൂയിഡ് ഫ്ലൈവീൽ പറയുന്ന ഒരേ വാക്ക് തന്നെയാണ്, ഒരേ സിസ്റ്റത്തിന് പറയുന്ന പേരാണ് ഇത്. അപ്പോൾ ഈ ഒരു സംഭവം എന്താണ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ ഉപയോഗിക്കുന്ന കാറുകളിലൊക്കെ അല്ലേ, അതായത് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സിലെ കാറുകളിലൊക്കെയാണ് ഇതെന്താണ് ഉപയോഗിക്കുന്നത്, ഈ ഒരു ഫ്ലൂയിഡ് ഫ്ലൈവീൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്താണ് ഫ്ലൂയിഡ് ഉണ്ടാവും അതിൽ, അത് നിറച്ചിട്ടാണ് അതിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് ഒരു ഫ്ലൂയിഡ് എന്താ പറയുക കപ്ലിങ്ങിൻ്റെ ഒരു ഫിഗർ എന്ന് പറയുന്നത് അല്ലേ. ഈ ഒരു ഫിഗറിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നതാണ് ഒരു ഡ്രിവൺ മെമ്പർ ഉണ്ടാവും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു ഡ്രിവൺ മെമ്പർ ഉണ്ടാവും, ഒരു ഡ്രൈവിംഗ് മെമ്പർ ഉണ്ടാവും അല്ലേ. ഇവിടെ അതാ ഡ്രിവൺ മെമ്പർ, ഈ ഒരു ഫിഗറിൽ നോക്കുകയാണെങ്കിൽ എന്താണ് ഡ്രൈവിംഗ് മെമ്പറുണ്ട്, ഡ്രിവൺ മെമ്പറുണ്ട്. ഇത് എൻജിൻ ഷാഫ്റ്റാണ്, ഇത് ട്രാൻസ്മിഷൻ ഷാഫ്റ്റ് അല്ലേ. പിന്നെ ഇവിടെ എന്താണ് ഒരു ബിയറിംഗ്, ബിയറിംഗിൻ്റെ മുകളിലാണ് ഇത് വരുന്നത്, ബിയറിംഗിൻ്റെ മുകളിലാണ് കിടന്നിട്ട് ഷാഫ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഈ ഒരു ഈ ബിയറിംഗിൻ്റെ മുകളിലായിട്ട് എന്താണ് നമുക്ക് ഈ രണ്ട് മെമ്പറും ഉണ്ടാവുക അല്ലേ. ഇത് രണ്ടെന്താണ് കയറുന്ന ഗിയറുകൾ പോലെ തന്നെയാണ് അല്ലേ. കയറുന്ന ഗിയറുകൾ കിടന്നിട്ട് എന്താണ് നമുക്കെന്താണ് ക്ലച്ചുകൾ, നമ്മളെന്താണ് ക്ലച്ച് നമുക്കെന്താണ് അതിനുള്ളിൽ ഒരുപാട് വസ്തുക്കളുണ്ടാവും. അപ്പോൾ അതെന്താണ് നമുക്ക് രണ്ട് മെമ്പറുകളാണ്, നമുക്കിത് രണ്ട് മെമ്പറായിട്ട് തിരിഞ്ഞിരിച്ചിങ്ങനെ ഡ്രൈവിംഗ് മെമ്പറും ഡ്രൈവൺ മെമ്പറും. ഇവിടെ നമുക്കെന്താണ് എൻജിൻ ഔട്ട്പുട്ട് അല്ലേ, എൻജിനിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ട് കാണാൻ സാധിക്കും. എൻജിൻ ഷാഫ്റ്റ്, അതായത് എൻജിൻ എന്നുള്ള ഒരു, അതായത് എൻജിൻ വർക്ക് ചെയ്യുമ്പോൾ പിസ്റ്റണും കാര്യങ്ങളും വർക്ക് ചെയ്യുമ്പോൾ എന്താണ് അതിൽ നിന്നൊരു ക്രാങ്ക് ഷാഫ്റ്റ് കയറുന്ന ഇറങ്ങും. ക്രാങ്ക് ഷാഫ്റ്റ് കയറുന്ന ഇറങ്ങുമ്പോൾ ഫ്ലൈ വീല് കിടന്ന് ഇറങ്ങും, ഫ്ലൈ വീല് കിടന്ന് ഇറങ്ങുമ്പോൾ ക്ലച്ചിക്ക് പവർ എത്തും, ക്ലച്ച് വഴി ഗിയർ ബോക്സ് വഴിയാണ് പിന്നെ എന്താണ് എൻജിൻ വീല് റോഡ് വീലിലേക്ക് എത്തിയിട്ട് വണ്ടികളിലെ ടയറുകൾ, അതായത് വീലുകൾക്ക് എത്തിയിട്ട് ഇപ്പോൾ എന്താ ഫ്രണ്ട് വീലും ബാക്ക് വീലിലേക്ക് എത്തിയിട്ട് വണ്ടി നമ്മൾ മൂവ് ചെയ്യുന്നത്. അതാണ് ഒരു വാഹനത്തിൻ്റെ ഒരു എന്താ പറയുക നമ്മൾ വണ്ടി ചലിക്കുന്നതിൻ്റെ ഇതായിട്ട് പറയുന്നത്. അതായത് എങ്ങനെയാണ് വണ്ടി സ്റ്റാർട്ടായിട്ട് എങ്ങനെയാണ് വണ്ടി പോകുന്നത്, ആ ഒരു സിസ്റ്റം മൊത്തത്തിൽ നമ്മളെന്താണ്
ഓട്ടോമൺ ട്രാൻസ്മിഷനിൽ എന്താണ് ഇങ്ങനെ പറയുന്നുണ്ട്, എന്താണ് നമ്മുടെ വണ്ടി ഓടുന്നിട്ട് വണ്ടി സ്റ്റാർട്ടാക്കുക മുതൽ എന്താണ് ആ വണ്ടി മൂവ് ചെയ്യണത് വരെ മൊത്തം എന്താണ് ഫുള്ള് യന്ത്രങ്ങളും അതേപോലെ മെക്കാനിക്കലും ഓരോ കാര്യങ്ങളും ഉപയോഗിച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് എൻജിൻ കഴിഞ്ഞിട്ട് ക്ലച്ച് ഉണ്ടാവും, ഗിയർ ബോക്സ് ഉണ്ടാവും, ഷാഫ്റ്റുകൾ വഴി എന്താണ് നേരെ വീലുകൾക്ക് എത്തിയിട്ട് പവർ കിട്ടിയിട്ട് വണ്ടി മൂവ് ചെയ്യുന്നു അല്ലേ. ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ഈ എൻജിന് വരുന്ന ഷാഫ്റ്റ് ഉണ്ടല്ലേ, ഈ എൻജിന് വരുന്ന ഷാഫ്റ്റ് ഇത് പറയണത് എന്താണ്, ഇതാ ഈ ഒരു ഷാഫ്റ്റ്, അതായത് ഫ്ലൈ വീൽ കിടന്ന് ഇറങ്ങുമ്പോൾ ഈ ഒരു ഷാഫ്റ്റ് കിടന്ന് കറങ്ങണം അല്ലേ. ഈ ഒരു ഷാഫ്റ്റ് കിടന്ന് ഇറങ്ങുമ്പോൾ എന്താണ് ഈ എൻജിന് വരുന്ന ഔട്ട്പുട്ടാണ്. അത് കഴിഞ്ഞിട്ട് ഔട്ട്പുട്ട് ഇവിടെ ഈ ഡ്രൈവിംഗ് മെമ്പർ അത് ഇൻപുട്ടായിട്ട് ഇതായിട്ട് നോക്കിയിട്ട് നേരെ ഇവിടെ എന്താ ട്രാൻസ്മിഷൻ ഷാഫ്റ്റിൽ നിന്ന് ഔട്ട്പുട്ടായിട്ട് കൊടുക്കും. ഈ ട്രാൻസ്മിഷൻ ഷാഫ്റ്റിന് ഔട്ട്പുട്ട് കൊടുക്കുന്നത് എന്താ ഗിയർ ബോക്സിക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്താണ്, ഇവിടെ ഈ എൻജിൻ ഷാഫ്റ്റില്ല, ഈ എൻജിൻ ഷാഫ്റ്റിൽ നിന്ന് നേരെ എന്താണ് എൻജിൻ എന്നുള്ള പവർ ഉപയോഗിച്ച് ഈ എൻജിൻ ഷാഫ്റ്റ് കിടന്ന് കറങ്ങും. അപ്പോൾ ഈ ഒരു എൻജിൻ ഷാഫ്റ്റ് കിടന്ന് കറങ്ങുമ്പോൾ എന്താണ് എൻജിൻ ഷാഫ്റ്റിൻ്റെ അവിടെ തന്നെ നമുക്ക് എന്താണ് ഫ്ലൈ വീലിനോടായിട്ട് അറ്റാച്ച് ആയിട്ടാവും ഈ ഡ്രൈവിംഗ് മെമ്പർ കാണാം അല്ലേ. ഈ ഡ്രൈവിംഗ് മെമ്പറാണ് എൻജിൻ ഷാഫ്റ്റിനോട് അല്ലെങ്കിൽ ഫ്ലൈ വീലിനോട് ഈ ഒരു ഭാഗത്തായിട്ട് ഉണ്ടാവും. പക്ഷേ ഇവിടെ എന്താണ് ഒരു ഗ്യാപ്പ് കാണുന്നുണ്ട്, ഈ ഒരു ഇതിൻ്റെ അതായത് മെഷായിട്ടല്ല ഉണ്ടാവുക, മെഷാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഗ്യാപ്പ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ ഒരു ഡ്രിവൺ മെമ്പർ പറയണത് എന്താണ് ട്രാൻസ്മിഷൻ ഷാഫ്റ്റിൻ്റെ അവിടെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് ഉണ്ട്, രണ്ടും കൂടി മെഷാവുന്നില്ല, കിടന്ന് കറങ്ങുമ്പോൾ എന്താണ് ഗിയറുകൾ തമ്മിൽ അല്ലെങ്കിൽ ഇത് തമ്മിൽ എന്താണ് മെഷായിട്ടല്ല കിടന്ന് കറങ്ങുന്നത്, അതെങ്ങനെയാണ് നമുക്ക് പറയാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ഈ ഒരു ഫിഗറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്താണ്, ഈ ഒരു ഫിഗറിൽ എന്താണ് ഈ ഒരു രണ്ട് ഡ്രൈവിംഗ് മെമ്പറും ഡ്രിവൺ മെമ്പറും എന്താണ് ഒരു കേസിങ്ങിൻ്റെ ഉള്ളിലാണ് അല്ലേ. ഇതിലൊരു ഔട്ടർ കേസിംഗ് ഉണ്ട്, ഈ ഒരു ഔട്ടർ കേസിങ്ങിൻ്റെ ഉള്ളിലാണ് ഇത് രണ്ട് മെമ്പറുകളും. ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു ഔട്ടർ കേസിങ്ങിൻ്റെ ഉള്ളിൽ എന്താണ് ഈ കേസിങ്ങിൻ്റെ ഉള്ളിൽ ഈ ഒരു മെമ്പറിൻ്റെ ഉള്ളിൽ എന്താണ് ഇതിൻ്റെ ഉള്ളിലൊക്കെ ഫ്ലൂയിഡുകൾ ഉണ്ടാവും. അപ്പോൾ എന്താണ് നമ്മൾ എൻജിൻ വർക്ക് ചെയ്യുമ്പോൾ അതിൽ നിന്നുള്ള ആ ഒരു എനർജി ആ ഒരു ഇതിൽ എൻജിൻ ഷാഫ്റ്റ് കിടന്ന് കറങ്ങുമ്പോൾ എന്താണ് ഓട്ടോമാറ്റിക്കലി നമ്മളെ ഡ്രൈവിംഗ് ഷാഫ്റ്റ് കിടന്ന് കറങ്ങും അല്ലേ. ഈ ഒരു ഡ്രൈവിംഗ് ഷാഫ്റ്റ് കിടന്ന് കറങ്ങുന്നതിൻ്റെ ഫലമായിട്ട് ഇവിടെ എന്താണ് ഫ്ലൂയിഡ് ഫ്ലോ ചെയ്യുന്നുണ്ടാവും അല്ലേ. ഫ്ലൂയിഡ് ഫ്ലോ ചെയ്യുന്ന എവിടെയാണ്, ഫ്ലൂയിഡ് ഒഴുകുന്ന എവിടെയാണ്, ഈ ഒരു കേസിങ്ങിൻ്റെ ഉള്ളിൽ ഫ്ലൂയിഡ് ഉണ്ട് പറഞ്ഞു. അപ്പോൾ ഈ രണ്ട് മെമ്പറിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഗ്യാപ്പ് കൂടെയൊക്കെ എന്താണ് ഈ ഒരു ഇത് കൂടെ ഒക്കെ എന്താണ് ഈ ഒരു ഏരിയയിൽ മൊത്തം എന്താണ് ഫ്ലൂയിഡ് ഇങ്ങനെ ഇങ്ങനെ പാസ് ചെയ്യുന്നുണ്ടാവും അല്ലേ. ഈ ഒരു പാസ് ചെയ്യുന്ന തത്വത്തിൽ എന്താണ് ഈ ഒരു ഡ്രൈവിംഗ് മെമ്പർ കിടന്ന് കറങ്ങുമ്പോൾ ഈ ഒരു ഫ്ലൂയിഡ് കിടന്ന് പാസ് ചെയ്യുമ്പോൾ ആ ഒരു സ്പീഡ് അതായത് എഞ്ചിൻ്റെ കുറച്ച് സ്പീഡ് കൂടിയതിന് ശേഷമാണ് എന്ത് ഫ്ലൂയിഡ് കിടന്ന് ഒന്നും കൂടി സ്പീഡ് കറങ്ങുള്ളൂ. ആ ഒരു സ്പീഡ് കൂടുതൽ കറങ്ങുമ്പോൾ എന്താണ് അതെന്താണ് ഇവിടെ കോണ്ടാക്റ്റ് ആവുന്നില്ല, ആ ഒരു കറക്കം മൂലമാണ് എന്ത് ഇവിടെ ഡ്രൈവൺ മെമ്പർ കിടന്ന് കറങ്ങുന്നത്. ആ ഒരു ഡ്രൈവൺ മെമ്പർ കിടന്ന് കറങ്ങുന്നതിൻ്റെ ഇതായിട്ടാണ് ട്രാൻസ്മിഷൻ ഷാഫ്റ്റ് വഴി പവർ ഗിയർ ബോക്സിലോട്ട് എത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ എന്താണ് ഷാഫ്റ്റിൽ നിന്ന് കിട്ടുന്ന ആ പവർ നേരെ എന്താണ് ഫ്ലൂയിഡ് അതായത് എൻജിൻ മെമ്പർ അതായത് ഡ്രൈവിംഗ് മെമ്പർ കിടന്ന് കറങ്ങുമ്പോൾ ആ കറങ്ങേണ്ടതായിട്ട് ഫ്ലൂയിഡ് കിടന്നിട്ട് എന്താണ് അതിൻ്റെ ഉള്ളിൽ പാസേജ് ഫ്ലൂയിഡിൻ്റെ പാസേജ് അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവും. ആ ഒരു ഫ്ലൂയിഡ് കിടന്ന് ഈ ഡ്രൈവിംഗ് മെമ്പർ കറങ്ങുമ്പോൾ എന്താണ് ഓട്ടോമാറ്റിക്കലി ഫ്ലൂയിഡ് കിടന്ന് എന്താണ് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഫ്ലോ ചെയ്തുകൊണ്ടേയിരിക്കും. ആ ഒരു ഫ്ലൂയിഡിൻ്റെ ആ ഒരു ഫോഴ്സ് മൂലം എന്താണ് ഇവിടെ ഡ്രൈവൺ മെമ്പറും സ്പീഡ് അനുസരിച്ച് ഡ്രൈവൺ മെമ്പർ കിടന്ന് കറങ്ങും. ഡ്രൈവൺ മെമ്പർ കിടന്ന് കറങ്ങുമ്പോൾ എന്താണ് ട്രാൻസ്മിഷൻ ഷാഫ്റ്റ് വഴി പവർ ഔട്ട്പുട്ട് പോകണം. ഇതാണ് ഇതിൻ്റെ ഒരു വർക്കിംഗ്, സിമ്പിൾ വർക്കിംഗ് എന്ന് പറയുന്നത്. ഇത്രേ ഉള്ളൂ. ഇതൊരു എന്താണ് നമ്മൾ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ഉള്ള വണ്ടികൾ ഉപയോഗിക്കുന്ന ക്ലച്ചുകളാണ് ഈ ഒരു ഫ്ലൂയിഡ് ഫ്ലൈ വീൽ കപ്ലിംഗ് എന്ന് പറയുന്നത്. ഇതെന്താണ് ഇവിടെ നോക്കി നമുക്ക് കാണാൻ സാധിക്കുമല്ലേ. ഒരു ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഒരു എക്സാമ്പിൾ പോലെ കൊടുത്തിട്ടുണ്ടല്ലേ. ഒരു ഫാൻ ഒരു ഇലക്ട്രിക് ഫാൻ കിടന്ന് കറങ്ങുമ്പോൾ എന്താണ് അതായത് ഇലക്ട്രിക് കറണ്ട് വരാത്ത ഒരു ഫാൻ എന്താണ് ഓട്ടോമാറ്റിക്കലി ആ ഒരു സ്പീഡിൻ്റെ മൂലം എന്താണ് അവിടെ കറങ്ങാൻ ശ്രമിക്കും. അത് തന്നെയാണ് ഇവിടെ ഉണ്ടാവുന്നത്. ഈ ഒരു ഫ്ലൂയിഡ് ഫ്ലോ ചെയ്യുമ്പോൾ എന്താണ് ഇവിടെ നിന്നുള്ള ആ ഒരു എനർജി അതായത് ഈ ഒരു ഇത് കിടന്ന് കറങ്ങുമ്പോൾ ആ ഫ്ലൂയിഡ് കിടന്ന് ഒന്നും കൂടിയും കറങ്ങുമ്പോൾ എന്താണ് ആ ഒരു കോണ്ടാക്റ്റ് അതായത് ആ ഒരു എയർ അവിടെ എയർ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഫ്ലൂയിഡാണ്. അതായത് ഇലക്ട്രിക് ഫാൻ മുതൽ ആ ഒരു ഫാനിൻ്റെ ഗ്യാപ്പിൽ എയറാണ് ഒരു മീഡിയം ആയിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മീഡിയം പറയുന്നത് എന്താണ് ഫ്ലൂയിഡാണ്. ആ ഫ്ലൂയിഡിൻ്റെ പാസേജ് മൂലമാണ് എന്താണ് ഈ രണ്ട് ഈ ഒരു ഷാഫ്റ്റിൽ നിന്നുള്ള അതായത് ഡ്രൈവൺ മെമ്പർ എന്നുള്ള ഇത് അതായത് ഡ്രൈവിംഗ് മെമ്പർ എന്നുള്ള ആ ഒരു കറക്കം നേരെ ഡ്രൈവൺ മെമ്പറിലോട്ട് എത്തിക്കുന്നത്. അതാണ് ഒരു ഫ്ലൂയിഡ് ഫ്ലൈ വീലിൻ്റെ വർക്ക് എന്ന് പറയുന്നത്. ഓക്കെ.